ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉമേഷ്. ഗ്രേസ് ആൻഡ് ഇൻഫോ സിസ്റ്റത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്നതാണ് നമ്മുടെ അക്ഷയയിലൊക്കെ നമ്മുടെ ഫിംഗർ ഫുള്ള് സ്കാൻ ചെയ്യുന്ന ഫിംഗർ പ്രിൻ്റ് സ്കാനർ. ഓക്കെ, ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലത്തെ പോർട്ട് ഒടിഞ്ഞു പോയതാണ് കംപ്ലയിൻറ്റ്. പോർട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പുതിയ പോർട്ട് ഇത് ഫിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ആ രീതിയിലല്ല ചെയ്യുന്നത്. ഈ പോർട്ടിനെ ഇളക്കി ഡയറക്റ്റ് ആ കേബിൾ ഇതിനകത്ത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സ്ക്രൂകളെല്ലാം അഴിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം അറിയാലോ, അപ്പം സ്ക്രൂകൾ അഴിക്കാൻ പോവുകയാണ്. കാണാം. അയച്ചതിന് ശേഷം ഇങ്ങനെ പതിയെ നമ്മളത് പൊളിച്ചെടുത്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെക്കാനിസം. കാണാൻ കഴിയും. ഈ കാണുന്നത് ഇതിൻ്റെ ക്യാമറ യൂണിറ്റാണ്. ബാക്കി അതിൻ്റെ റിഫ്ലക്ടറുകളും മറ്റ് സെൻസറുകളും അതിൻ്റെ PCB ബോർഡും. ഇതാണ് നമ്മുടെ USB പോർട്ട് ഇതിനകത്ത് വരുന്നത്. പോർട്ടാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഡയറക്റ്റ് ഇതിനകത്ത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ, ഫ്രണ്ട്സ്, നിങ്ങൾ ചോദിക്കും ഈ കേബിളിൽ നിന്ന് കൊടുത്താൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് മറുപടിയാണ് ഈ പറയാൻ പോകുന്നത്. കേബിളിൽ നിന്ന് കൊടുത്താൽ ഇതിനകത്തൊരു ഇൻഡക്ടർ കോയിൽ ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് സർക്യൂട്ടുകളുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് കൊടുത്താൽ അതൊന്നും വർക്ക് ചെയ്യത്തില്ല. ഹൈ വോൾട്ടേജ് വരികയാണെങ്കിൽ അതൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് കറക്റ്റ് ഈ കാണുന്ന ഇവിടെയാണ് കണക്ഷൻ കൊടുക്കാനുള്ളത്. ഓക്കെ, നമുക്കത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ കേബിൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കാണുന്നുണ്ടല്ലോ. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഡയറക്റ്റ് ആ PCBയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. ഓക്കെ, അപ്പം നമ്മൾ സക്സസ് ആയിട്ട് അത് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ ഗ്ലൂ അടിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലൂടെ ഗ്ലൂ ചെയ്യാൻ പോവുകയാണ്. ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മൾ ഷോർട്ട് ആവാത്ത രീതിയിൽ ഞാൻ 3 പിന്നുകൾ അത് അകറ്റി നിർത്തിയിട്ട് തന്നെയാണ് ഈ ഗ്ലൂ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് നോക്കാം. സോൾഡറിങ് എല്ലാം കഴിഞ്ഞ് പിടിപ്പിച്ചിട്ടുണ്ട്. നോക്കാം. കണക്ട് ചെയ്ത് കഴിഞ്ഞു. ലൈറ്റ് തെളിഞ്ഞത് കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, കണക്ഷൻ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഗ്ലൂ ഒക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് ഓക്കെ. ഇതിപ്പം പിടിച്ച് വലിച്ചാൽ പോലും ഏതൊരു പ്രശ്നമുള്ള ബലവത്തായിട്ടുണ്ട്. ഈ കണക്ഷൻ പിടിച്ച് കൊടുത്താൽ മതിയാവും. ഓക്കെ.